വെൽക്കം ബാക്ക്. ഇംഗ്ലീഷിൽ എന്നും പറയേണ്ടി വരുന്ന ചില കാര്യങ്ങൾ എങ്ങനെ തെറ്റുകൂടാതെ പറയാം എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്നോട് വരാൻ പറഞ്ഞു, എന്നോട് പറയാൻ പറഞ്ഞു, എന്നോട് പറയരുതെന്ന് പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ശരിയായി പറയാമെന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. മറക്കരുത്, വീഡിയോൻ്റെ അവസാനം നിങ്ങൾക്കൊരു ചെറിയ ക്വിസ് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചെയ്യണം കേട്ടോ. മലയാളത്തിലൊരു സെൻറ്റൻസ് നോക്കൂ, എന്നോട് വരാൻ പറഞ്ഞു. നമുക്കിങ്ങനെ മലയാളത്തിൽ പറയാൻ സാധിക്കും, പക്ഷേ ഇതേ സെൻറ്റൻസ് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ നമ്മൾ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം, ആരാണ് നമ്മളോട് ഇങ്ങനെ പറഞ്ഞത് എന്ന്. അപ്പോൾ ആ വാക്കുകൂടെ ഞാനിവിടെ ചേർക്കുക കേട്ടോ, അവൾ എന്നോട് വരാൻ പറഞ്ഞു. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? ഷി ടോൾഡ് മീ ടു കം. വരാൻ, അതാണ് ടു കം എന്ന് നമ്മൾ പറഞ്ഞത്. ഷി ടോൾഡ് മീ ടു കം. മറ്റൊന്ന്, അയാൾ എന്നോട് മുറി വിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ എങ്ങനെ പറയും? ഹി ടോൾഡ് മീ ടു ലീവ് ദ റൂം. മുറി വിട്ട് പോവുക, അതിനാണ് ടു ലീവ് ദ റൂം എന്ന് പറയുന്നത്. ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ കണ്ട ഈ എക്സാമ്പിളിൽ അയാൾ നേരിട്ട് എന്നോട് പറഞ്ഞ വാക്കുകൾ എന്തായിരിക്കും? മുറി വിട്ടിറങ്ങൂ എന്നാണ് പറഞ്ഞത് അല്ലേ. ലീവ് ദ റൂം എന്നായിരുന്നു അയാൾ പറഞ്ഞ വാക്കുകൾ. അപ്പോൾ ഇതാണ് ഡയറക്റ്റ് സ്പീച്ച്, ഇതാണ് അയാൾ നേരിട്ട് എന്നോട് പറഞ്ഞത്. പക്ഷെ പിന്നെ നമ്മൾ കണ്ടത് അയാൾ എന്നോട് എന്താണ് പറഞ്ഞതെന്ന് ഞാൻ വേറൊരാളിനോട് പറയുന്നതാണ്. അപ്പോൾ അത് ഇൻഡയറക്റ്റ് സ്പീച്ചാണ്. അയാൾ എന്താ എന്നോട് പറഞ്ഞത്? ഹി ടോൾഡ് മീ ടു ലീവ് ദ റൂം. അപ്പോൾ ആദ്യം കണ്ടത് ഡയറക്റ്റ് സ്പീച്ച്, രണ്ടാമത്തത് ഇൻഡയറക്റ്റ് സ്പീച്ച്. ഈ ഇൻഡയറക്റ്റ് സ്പീച്ചിനെ നമുക്ക് റിപ്പോർട്ടഡ് സ്പീച്ച് എന്നും ഇംഗ്ലീഷിൽ പറയാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അവൾ എന്നോട് അവരെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് നേരിട്ട് പറഞ്ഞത് അവരെ വിളിക്കൂ എന്നാണ്, കോൾ ഡെം എന്നാണ് പറഞ്ഞത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നോട് അവൾ എന്താ പറഞ്ഞതെന്ന് വേറൊരാളോട് പറയാൻ പോവാണ്. അപ്പോൾ എങ്ങനെ പറയും? ഷി ടോൾഡ് മീ ടു കോൾ ദെം. ഷി ടോൾഡ് മീ ടു കോൾ ദെം. ഇനി അടുത്തത് നിങ്ങളോട് പറയാൻ പറഞ്ഞു. ശരിക്കും ഇങ്ങനെയാണ് കേട്ടോ, നിങ്ങളോട് പറയാൻ മിനി എന്നോട് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പറയുക? മിനി ടോൾഡ് മീ ടു ടെൽ യു. മിനി ടോൾഡ് മീ ടു ടെൽ യു. പക്ഷേ അടുത്തത് ശ്രദ്ധിക്കണം കേട്ടോ, അവൾ എന്നോട് നിങ്ങളോട് പറയരുതെന്ന് പറഞ്ഞു. അപ്പോൾ സെൻറ്റൻസ് എങ്ങനെയാവും? ഷി ടോൾഡ് മീ നോട്ട് ടു ടെൽ യു. പറഞ്ഞത് ശ്രദ്ധിച്ചല്ലോ, ഷി ടോൾഡ് മീ നോട്ട് ടു ടെൽ യു. പലപ്പോഴും നമ്മൾ കാണാറുള്ള തെറ്റാണ് ഷി ടോൾഡ് മീ ടു നോട്ട് ടെൽ യു എന്ന് പറയുന്നത്. ടു നോട്ട് എന്നല്ല, നോട്ട് ടു ടെൽ യു എന്ന് വേണം പറയാം. ഇനി അടുത്ത നോക്കൂ, വാതിൽ തുറക്കരുതെന്ന് അയാൾ എന്നോട് പറഞ്ഞു. ഹി ടോൾഡ് മീ നോട്ട് ടു ഓപ്പൺ ദ ഡോർ. അപ്പോൾ ഇവിടെ ഒരു കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കൂ, ശരിക്കും അയാൾ പറഞ്ഞ വാക്കുകൾ എന്തായിരിക്കും? ഡോണ്ട് ഓപ്പൺ ദ ഡോർ എന്നായിരിക്കും അല്ലേ. ഡോണ്ട് ഓപ്പൺ ദ ഡോർ എന്ന് പറഞ്ഞാൽ വാതിൽ തുറക്കരുത് എന്ന്, അതൊരു നിർദ്ദേശമാണ് അല്ലെങ്കിൽ ഒരു തരം ഓർഡറാണ്. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞത് ഹി ടോൾഡ് മീ നോട്ട് ടു ഓപ്പൺ ദ ഡോർ. ഇനി കുറച്ചുകൂടി ഈസി ആയിട്ട് വരണം. അവൾ എന്നോട് സംസാരിക്കരുതെന്ന് പറഞ്ഞു, മിണ്ടരുതെന്ന് പറഞ്ഞു. ഷി ടോൾഡ് മീ നോട്ട് ടു ടോക്ക്. ഷി ടോൾഡ് മീ നോട്ട് ടു ടോക്ക്. ഇനി ഇപ്പം നമ്മൾ കണ്ട കുറച്ച് സെൻറ്റൻസസ് ഞാനിവിടെ ഒരുമിച്ച് എഴുതി കാണിക്കാം. ഹി ടോൾഡ് മീ നോട്ട് ടു ടെൽ യു. ഷി ടോൾഡ് മീ നോട്ട് ടു ടോക്ക്. ഹി ടോൾഡ് മീ ടു കോൾ യു. ഷി ടോൾഡ് മീ ടു കം. അപ്പോൾ ഈ സെൻറ്റൻസസിലെല്ലാം ഒരു കാര്യം കോമൺ ആയിട്ടുണ്ട്, ഇവിടെ എല്ലാം പറഞ്ഞത് എന്നോടാണ് അല്ലേ. ടോൾഡ് മീ എന്നാണല്ലോ എല്ലായിടത്തും പറഞ്ഞത്. അത് മാത്രമല്ല, ഇവിടെ എല്ലാം എന്തെങ്കിലും ഒരു കാര്യം എന്നോട് നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് ഒരു ഓർഡർ പോലെ, ഒരു കമാൻഡ് പോലെ പറയുകയോ ഒക്കെ ചെയ്യായിരുന്നു. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇതുപോലെ സെൻറ്റൻസസ് പറയുന്നത്, ഷി ടോൾഡ് മീ ടു കോൾ യു, ഷി ടോൾഡ് മീ നോട്ട് ടു ടെൽ യു എന്നൊക്കെ. പിന്നെ മറ്റൊരു കാര്യം കൂടി ഇവിടെ ശ്രദ്ധിക്കണം, ഇപ്പോൾ പറഞ്ഞ സെൻറ്റൻസസിലെല്ലാം എന്നോട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നോ അല്ലെങ്കിൽ ചെയ്യരുതെന്നോ ഒക്കെ ആവശ്യപ്പെടുന്ന പോലെയാണ് പറഞ്ഞത് അല്ലേ. അപ്പോൾ ഇവിടെ ഹി ടോൾഡ് മീ എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് ഹി ആസ്ക്ഡ് മീ എന്നും പറയാം. ഹി ടോൾഡ് മീ ടു കോൾ യു എന്നുള്ളതിന് പകരം ഹി ആസ്ക്ഡ് മീ ടു കോൾ യു എന്നും പറയാം. ഷി ടോൾഡ് മീ ടു കം അല്ലെങ്കിൽ ഷി ആസ്ക്ഡ് മീ ടു കം, എന്നോട് വരാൻ പറഞ്ഞു, എന്നോട് വരാൻ ആവശ്യപ്പെട്ടു എന്നർത്ഥം. അപ്പോൾ ഒരു കാര്യമുള്ളത്, നമ്മളോട് എല്ലാ കാര്യങ്ങളും എല്ലാവരും നിർദ്ദേശമായിട്ടോ അല്ലെങ്കിൽ ഒരു ഓർഡർ പോലെയൊക്കെ ആയിരിക്കില്ലല്ലോ പറയുക. സാധാരണ സെൻറ്റൻസസ് പോലെയും ആളുകൾ നമ്മളോട് സംസാരിക്കില്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ റിപ്പോർട്ടഡ് സ്പീച്ചിൽ പറയാൻ സാധിക്കും എന്ന് നമുക്ക് നോക്കാം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത് ഒരു വലിയ ടോപ്പിക്കാണ്. അപ്പോൾ ഒരു ലെസണിൽ നമുക്ക് എല്ലാം കൂടി കവർ ചെയ്യാൻ സാധിക്കില്ല, കാരണം അറിയാമല്ലോ ഇംഗ്ലീഷിൽ ഒരുപാട് ടെൻസസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ആവശ്യം വരുന്ന കുറച്ച് ടെൻസസിൽ എങ്ങനെയാണ് നമുക്ക് റിപ്പോർട്ടഡ് സ്പീച്ച് ഉപയോഗിക്കാൻ പറ്റുക നമുക്കിനി നോക്കാം. നോക്കൂ, റിയ പറയുകയാണ് എനിക്ക് ചായ ഇഷ്ടമാണ്. ഇത് റിയയുടെ വാക്കുകളാണ്.
പ്രിയ ഈ പറഞ്ഞത് നമുക്ക് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയാം, ഐ ലൈക്ക് ടീ. ഇനി പ്രിയയുടെ അടുത്ത് മനു നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ എന്താ പറഞ്ഞതെന്ന് മനു വേറൊരാളോട് പറയാൻ പോവാണ്. അപ്പോൾ മനു എങ്ങനെയായിരിക്കും പറഞ്ഞു തുടങ്ങുന്നത്? റിയ സെഡ് ദാറ്റ് എന്ന് പറഞ്ഞ് തുടങ്ങും. അപ്പോൾ സെൻറ്റൻസ് ഇങ്ങനെ വരും, റിയ സെഡ് ദാറ്റ് ഷീ ലൈക്ക് ടീ. അപ്പോൾ സെൻറ്റൻസ് എന്തായിരുന്നു? ഐ ലൈക്ക് ടീ. പക്ഷേ റിപ്പോർട്ടഡ് സ്പീച്ചിൽ നമ്മൾ എന്താ പറഞ്ഞത്? റിയ സെഡ് ദാറ്റ് ഷീ ലൈക്ക് ടീ. അപ്പോൾ അവിടെ ഒരു വ്യത്യാസം വന്നു അല്ലേ. ആദ്യം പറഞ്ഞ സെൻറ്റൻസിൽ ശരിക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആയിരുന്നു, അത് റിപ്പോർട്ടഡ് സ്പീച്ചിൽ വന്നപ്പോൾ എന്തായി? സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആയി. ചെറിയൊരു വ്യത്യാസം, പക്ഷെ അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ വരുത്തിയിരിക്കണം. ഇനി മറ്റൊരു എക്സാമ്പിൾ നോക്കാം. അനിൽ പറയാണ്, എനിക്ക് വിശക്കുന്നു. ഇംഗ്ലീഷിൽ ഐ ആം ഹംഗ്രി. ഇനി അനിൽ എന്താ പറഞ്ഞതെന്ന് നമ്മൾ പറയാൻ പോവാട്ടോ. അനിൽ സെഡ് ദാറ്റ് ഹീ വാസ് ഹംഗ്രി. വ്യത്യാസം കണ്ടോ? ഐ ആം ഹംഗ്രി എന്ന് പറയുന്നത് പ്രസൻറ്റ് ടെൻസ് ആണല്ലേ, പക്ഷേ അനിൽ എന്താ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞു വന്നപ്പോൾ ആ പ്രസൻറ്റ് ടെൻസ് നമ്മൾ പാസ്റ്റ് ടെൻസ് ആക്കി. അനിൽ സെഡ് ദാറ്റ് ഹി വാസ് ഹംഗ്രി. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ സെഡ് കഴിഞ്ഞിട്ടുള്ള ദാറ്റ് പറയണമെന്ന് നിർബന്ധമില്ല. അനിൽ സെഡ് ഹി വാസ് ഹംഗ്രി എന്ന് പറയാം. മാത്രമല്ല അനിൽ ഇങ്ങനെ എന്നോട് പറഞ്ഞു എന്ന് പറയണമെങ്കിൽ അനിൽ ടോൾഡ് മീ ദാറ്റ് ഹി വാസ് ഹംഗ്രി എന്നും പറയാം. അപ്പോൾ അവിടെ ആരോടെ പറഞ്ഞതെന്ന് പറയണം കേട്ടോ, എന്നോട് പറഞ്ഞു. അനിൽ ടോൾഡ് മീ ദാറ്റ് ഹി വാസ് ഹംഗ്രി. ഇനി അടുത്തത് റൂബി പറയാണ്, എൻ്റെ അമ്മ ഇവിടെയുണ്ട്. മൈ മദർ ഇസ് ഹിയർ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് റൂബി എന്താ പറഞ്ഞതെന്നാണ്. അപ്പോൾ റൂബി പറഞ്ഞു അവളുടെ അമ്മ അവിടെയുണ്ട് എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ശരിക്കും സെൻറ്റൻസിൽ ഇവിടെ എന്നായിരുന്നു, അത് അവിടെ എന്നാവും. റൂബി പറഞ്ഞത് എൻ്റെ അമ്മ എന്നായിരുന്നു, പക്ഷേ ഇത് റിപ്പോർട്ടഡ് സ്പീച്ചിൽ വരുമ്പോൾ അവളുടെ അമ്മ എന്നായി മാറും. അപ്പോൾ സെൻറ്റൻസ് എന്താവും? റൂബി സെഡ് ഹർ മദർ വാസ് ദെയർ. കണ്ടല്ലോ, ഹർ മദർ വാസ് ദെയർ, ഹിയർ മാറി ദെയർ വന്നു. ഇവിടെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. പല ആളുകളും എന്നോട് പറയാറുള്ളൊരു കാര്യമാണ്, അവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയാം, പക്ഷേ സംസാരിക്കേണ്ടി വരുമ്പോൾ വാക്കുകൾ കിട്ടാതിരിക്കുമോ അല്ലെങ്കിൽ ഫ്ലുവൻസി ഉണ്ടാവാതിരിക്കുമോ എന്നൊക്കെയുള്ളൊരു ഭയം, ഒരു സങ്കോചം കാരണം പലപ്പോഴും ഇംഗ്ലീഷ് സംസാരിക്കാതിരിക്കലാണ് പതിവെന്ന്. അപ്പോൾ എനിക്കിവരോട് പറയാനുള്ളത്, ഇംഗ്ലീഷിൽ ഫ്ലുവൻസി ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാതെ നിവൃത്തിയില്ല. അങ്ങനെ ഒരു സങ്കോചവുമില്ലാതെ, ഒരു ഇൻഹിബിഷനും ഇല്ലാതെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്പാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്, കാംബ്ലി. വൺ ഓൺ വൺ പ്രൈവറ്റ് ഇംഗ്ലീഷ് ലെസൻസ് ലഭിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു ആപ്പാണ് കാംബ്ലി. ഇവിടെ ബിസിനസ് ഇംഗ്ലീഷ്, IELTS, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് തുടങ്ങി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് നേറ്റീവ് സ്പീക്കേഴ്സ് ആയിട്ടുള്ള ട്യൂട്ടേഴ്സുമായാണ്. അമേരിക്ക, UK, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങി പല രാജ്യങ്ങളിൽ നിന്നുള്ള ട്യൂട്ടേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്യൂട്ടേഴ്സിനെ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഇവരെല്ലാം തന്നെ വളരെ ഹെൽപ്ഫുള്ളും സപ്പോർട്ടീവുമാണ്. ഇംഗ്ലീഷിൽ നിങ്ങൾക്കുള്ള വീക്ക്നെസ് എവിടെയാണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ലാംഗ്വേജ് സ്ട്രോങ് ആക്കാൻ അവർ നിങ്ങളെ സഹായിക്കും. ഇപ്പോൾ ഒരു ട്രൈ ബിഫോർ യു ബൈ ഓഫർ ലഭ്യമാണ്. 99 രൂപ വിലയുള്ള 15 മിനിറ്റ് നേരത്തേക്കുള്ള ട്രയൽ ക്ലാസ് ഇപ്പോൾ വെറും 29 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഓഫർ ലഭ്യമാകണമെങ്കിൽ 29 സോണിയ എന്ന കൂപ്പൺ കോഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഓഫർ ഒരു മാസത്തേക്കേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, ഡൗൺലോഡ് ചെയ്യൂ, യൂസ് ചെയ്യൂ. ഇനി മറ്റൊരു തരം സെൻറ്റൻസ് നോക്കാം. ടോം പറയാണ്, ഞാൻ ഇപ്പോൾ വായിക്കുകയാണ്. ഇംഗ്ലീഷിൽ ഐ ആം റീഡിംഗ് നൗ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, ഐ ആം റീഡിംഗ് നൗ. ഇതെങ്ങനെയാണ് റിപ്പോർട്ടഡ് സ്പീച്ചിലാക്കുന്നതെന്ന് നോക്കൂ. ടോം സെഡ് ദാറ്റ് ഹി വാസ് റീഡിംഗ് ദെൻ. ഇപ്പോൾ എന്നുള്ള വാക്കുണ്ടല്ലോ നൗ, അത് മാറി അപ്പോൾ എന്നായി, ദെൻ എന്നായി. അപ്പോൾ സെൻറ്റൻസ് കണ്ടല്ലോ, ടോം സെഡ് ദാറ്റ് ഹി വാസ് റീഡിംഗ് ദെൻ. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? സെൻറ്റൻസ് ശരിക്ക് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലായിരുന്നു, അതുപോയി പാസ്റ്റ് കണ്ടിന്യൂസ് ആയി. ഇസ് റീഡിംഗ് മാറി വാസ് റീഡിംഗ് എന്ന് വന്നു. ഇനി ഒന്ന് രണ്ട് സെൻറ്റൻസസ് കൂടെ നോക്കാം. എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞാണ് ഞങ്ങൾ പോവുകയാണ്, വി ആർ ഗോയിങ്. ഇതെങ്ങനെയാണ് നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ചിലാക്കുക? മൈ പേരൻസ് സെഡ് ദേ വർ ഗോയിങ്. ശരിയാണല്ലോ, മൈ പേരൻസ്, എൻ്റെ പേരൻസ് പറഞ്ഞത് അവർ പോവുകയാണെന്ന് അല്ലേ. മൈ പേരൻസ് സെഡ് ദേ വർ ഗോയിങ്. ഇനി അടുത്തത് ലീന പറയുകയാണ്, മൈ സിസ്റ്റർ ഇസ് കോളിംഗ്. എൻ്റെ ചേച്ചി വിളിക്കുകയാണ്. റിപ്പോർട്ടഡ് സ്പീച്ചിൽ ലീന സെഡ് ദാറ്റ് ഹർ സിസ്റ്റർ വാസ് കോളിംഗ്.
കണ്ടോ, ലീന പറഞ്ഞത് എൻ്റെ ചേച്ചി വിളിക്കുകയാണെന്നാണ്. ഷി റിപ്പോർട്ടഡ് സ്പീച്ചിൽ വന്നപ്പോൾ അവളുടെ ചേച്ചി എന്നായി. ലീന സെഡ് ദാറ്റ് ഹർ സിസ്റ്റർ വാസ് കോളിംഗ്. ഇനി അടുത്തത്, ഈ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി പറയാൻ നമ്മൾ വിൽ എന്നൊരു വാക്ക് യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഫ്യൂച്ചർ ടെൻസിൽ വരുന്ന കാര്യങ്ങൾ എങ്ങനെ നമുക്ക് റിപ്പോർട്ടഡ് സ്പീച്ച് ഉപയോഗിച്ച് പറയാം എന്നിനി നമുക്ക് നോക്കാം. അപ്പോൾ നോക്കൂ, സാറ് പറയാണ് ഐ വിൽ ബി ലേറ്റ്, ഞാൻ വൈകും എന്നാണ് ഈ പറഞ്ഞത്. അപ്പോൾ സാറ് വൈകുമെന്ന് പറഞ്ഞു എന്ന് ഞാൻ എങ്ങനെ വേറൊരാളോട് പറയും എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. സാറ സെഡ് ദാറ്റ് ഷീ വുഡ് ബി ലേറ്റ്. സെൻറ്റൻസ് എന്തായിരുന്നു ശരിക്ക്? ഐ വിൽ ബി ലേറ്റ്. ഞാനെന്താ പറഞ്ഞത്? സാറ സെഡ് ദാറ്റ് ഷീ വുഡ് ബി ലേറ്റ്. അപ്പോൾ എന്താ ഇവിടെ വ്യത്യാസം വന്നത്? വിൽ എന്നത് നമ്മൾ വുഡ് എന്നാക്കി മാറ്റി. വിൽ എന്നതിൻ്റെ പാസ്റ്റ് ഫോമാണ് വുഡ്, അതാണ് നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ചിൽ ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത സെൻറ്റൻസ്, ടീന പറയാണ് ഐ വിൽ കോൾ യു ടുമോറോ. ടീന എന്നോട് പറഞ്ഞതാണ് കേട്ടോ ഇത്, ഞാൻ നിങ്ങളെ നാളെ വിളിക്കാം എന്ന്. ഇത് ഞാൻ വേറൊരാളോട് പറയാൻ പോവാണ്, ടീന ഇങ്ങനെ എന്നോട് പറഞ്ഞു എന്ന്. അപ്പോൾ എന്താ പറയുക? ടീന സെഡ് ദാറ്റ് ഷീ വുഡ് കോൾ മീ ദ നെക്സ്റ്റ് ഡേ, അല്ലെങ്കിൽ ദ ഫോളോവിങ് ഡേ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ടീന എന്നോട് പറഞ്ഞു അവൾ എന്നെ അടുത്ത ദിവസം വിളിക്കും എന്ന്. അപ്പോൾ അടുത്ത ദിവസം എന്നാണ് ഞാനിവിടെ പറഞ്ഞത്. ടുമോറോ എന്നുള്ളത് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ ഫോളോവിങ് ഡേ എന്ന് നമ്മളാക്കി മാറ്റേണ്ടി വരും. ഇപ്പോൾ നമ്മൾ കണ്ട ഈ രണ്ട് സെൻറ്റൻസസിലും നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച് കാണും, വിൽ എന്ന മോഡൽ വേർബ് വന്നിരുന്നു. അവിടെ റിപ്പോർട്ടഡ് സ്പീച്ചിലാക്കിയപ്പോൾ വിൽ എന്നതിന് പകരം അതിൻ്റെ പാസ്റ്റ് ഫോമായ വുഡ് ഉപയോഗിച്ചു. ഇത് തന്നെയാണ് മറ്റ് മോഡൽ വേർബ്സ് വരുമ്പോഴും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സെൻറ്റൻസ് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ക്യാൻ എന്ന മോഡൽ വേർബാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നോക്കൂ, നബീൽ എന്നോട് പറയുകയാണ് എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. ഐ ക്യാൻ ഹെൽപ്പ് യു. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ചിലാക്കുക? നബീൽ സെഡ് ദാറ്റ് ഹീ കുഡ് ഹെൽപ്പ് മീ. ക്യാൻ എന്നതിൻ്റെ പാസ്റ്റ് ഫോമാണ് കുഡ്, അതാണ് നമ്മൾ യൂസ് ചെയ്തത്. ഹീ കുഡ് ഹെൽപ്പ് മീ. ഇനി അടുത്തത്, അവർ പറയുകയാണ് ഞങ്ങൾക്കിത് ഇന്ന് തീർക്കാൻ സാധിക്കും. അപ്പോൾ ഇത് അവർ പറഞ്ഞാണ്. ഇനി അവരെന്താ പറഞ്ഞതെന്ന് ഞാൻ വേറൊരാളോട് പറയാൻ പോവാണ്. ദേ സെഡ് ദാറ്റ് ദേ കുഡ് ഫിനിഷ് ഇറ്റ് ദാറ്റ് ഡേ. വ്യത്യാസം കണ്ടോ? ക്യാൻ എന്നത് മാറി കുഡായി, അത് നമുക്കറിയാം. പിന്നെ ടുഡേ എന്ന വാക്ക് മാറി എന്തായി നോക്കൂ, ദാറ്റ് ഡേ എന്നായി. അപ്പോൾ എപ്പോഴൊക്കെ നമ്മൾ ഈ ടുഡേ എന്നുള്ള വാക്ക് കാണുന്നോ അത് മാറ്റി നമ്മൾ ദാറ്റ് ഡേ എന്നാക്കി മാറ്റേണ്ടി വരും റിപ്പോർട്ടഡ് സ്പീച്ചിൽ പറയുമ്പോൾ. ഇതേപോലെ തന്നെയാണ് ഈ മേ എന്ന മോഡൽ വേർബ് വരുമ്പോഴും നമ്മൾ ചെയ്യുന്നത്. എക്സാമ്പിൾ നോക്കൂ, മായ പറയാണ് ഞാൻ അടുത്ത ആഴ്ച വന്നേക്കും. ഐ മേ കം നെക്സ്റ്റ് വീക്ക്. ഇനി ഇതെങ്ങനെ റിപ്പോർട്ടഡ് സ്പീച്ചിലാക്കുന്നേ നോക്കൂ. മായ സെഡ് ദാറ്റ് ഷീ മൈ കം ദ ഫോളോവിങ് വീക്ക്. അപ്പോൾ വ്യത്യാസം കണ്ടല്ലോ, മേ എന്നുള്ളത് മാറി മൈറ്റ് എന്നായി. അത് മാത്രമല്ല, നെക്സ്റ്റ് വീക്ക് എന്നത് മാറി ദ ഫോളോവിങ് വീക്ക് എന്നാക്കി നമ്മൾ മാറ്റി റിപ്പോർട്ടഡ് സ്പീച്ചിൽ. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കൂ, ഇത് നിങ്ങൾക്ക് തനിയെ റിപ്പോർട്ടഡ് സ്പീച്ചിൽ പറയാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കൂ. അവർ പറയാണ് ഞങ്ങൾ ഈ വീട് വാങ്ങിയേക്കും. വി മേ ബൈ ദിസ് ഹൗസ്. എങ്ങനെ റിപ്പോർട്ടഡ് സ്പീച്ചാക്കും? ദേ സെഡ് ദാറ്റ് ദേ മൈറ്റ് ബൈ ദാറ്റ് ഹൗസ്. ഈ വീട് എന്നുള്ളത് ആ വീട് എന്നാക്കി മാറ്റേണ്ടി വരും. അതുകൊണ്ടാണ് ദിസ് എന്നുള്ളത് മാറ്റി ദാറ്റ് എന്നാക്കിയത്. അപ്പോൾ നമ്മളിന്ന് കുറച്ചധികം കാര്യങ്ങൾ പഠിച്ചെങ്കിലും ഞാൻ ചോദിക്കുന്നത് രണ്ട് ചോദ്യങ്ങൾ മാത്രമാണ്. ആദ്യത്തേത് നോക്കൂ, പ്രിയ പറയാണ് ഡോണ്ട് ഗോ ഔട്ട്. അപ്പോൾ എന്നോട് ഒരു ഓർഡർ പോലെ പറഞ്ഞതാണ് പുറത്ത് പോകരുത് എന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് റിപ്പോർട്ടഡ് സ്പീച്ചിലാക്കുക? പ്രിയ ടോൾഡ് മീ. ബാക്കി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യും. അടുത്തത് രാഹുലിൻ്റെ വാക്കുകളാണ്. എനിക്ക് പൂക്കൾ കൊണ്ടുവരാൻ സാധിക്കും. ഐ ക്യാൻ ബ്രിങ് ഫ്ലവേഴ്സ്. അപ്പോൾ രാഹുൽ എന്താ പറഞ്ഞത്? രാഹുൽ സെഡ് ദാറ്റ്. ബാക്കി നിങ്ങളാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ കേട്ടോ. റിപ്പോർട്ടഡ് സ്പീച്ച് ഉപയോഗിക്കുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ ലെസൺ ഹെൽപ്ഫുള്ളായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ലെസനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കൂ. ആവശ്യമാണെങ്കിൽ ഇങ്ങനെയുള്ള ലെസൺസ് നമുക്ക് ഇനിയും ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.